ജ്ഞാനേനാത്മാനി പശ്യന്തി കേചിദാത്മാനമാത്മാനാ അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും ചിലർ നിഷ്കാമ കർമ്മയോഗം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അന്യേ തേവമജാനന്തഃ ശ്രുതോനോപി ഉപാസതേ തേപി ചാതിതരന്ത്യവ മൃത്യും ശ്രുതിപരായണാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെയും ചിലരുണ്ട്, വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനമില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യം ഉള്ളതുകൊണ്ട് അവരും ജനനമരണങ്ങൾക്കപ്പുറം കടക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യാവൽ സംജായതേ കിഞ്ചിത് സത്വം സ്ഥാവര ജംഗമം ക്ഷേത്രജ്ഞ സംയോഗാത് തദ്വിധി ഭരതർഷഭ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും അതായത് കർമ്മമണ്ഡലത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരെ കർമ്മമണ്ഡലങ്ങളെ അറിയുന്നവരുടെയും സംയോഗത്തിൽ നിന്നുളവായതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യസ്യ വിനശ്യന്തം യ പശ്യതി സ പശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവ ശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥമായ കാഴ്ചയുള്ളവൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതമീശ്വരം ന ഹിനസ്യത്മനാത്മാനം തദോ യാതി പരാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെയും ഏതൊരു ജീവിയും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപ്പതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യ പശ്യതി തദാത്മാനം അകർത്താരം സ പശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവരത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ ഭൂതപ്രദക്ഭാവം ഏകസ്ഥമനുപശ്യതി തദ ഏവ ച വിസ്താരം ബ്രഹ്മ സംപ്യതേ തഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിൽ എത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനാദിത്വാ നിർഗുണത്വാത് പരമാത്മായമവ്യയഃ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിൽ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ സർവഗതം സൗക്ഷ്മ്യം ആകാശം ന ഉപലഭ്യത്തെ സർവത്രാവസ്ഥിതോ ദേഹേ തദാത്മാനോപലിപ്യത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടി കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനം സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ പ്രകാശയത്യേകം കൃഷ്ണം ലോകമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതിമോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരീരത്തിലും അതായത് ക്ഷേത്രം അതിനെ അറിയുന്നവനും അതായത് ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തൽസിതി. ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ക്ഷേത്രജ്ഞ വിഭാഗയോഗോ നാമ ത്രയോദശോऽധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ എന്ന ഭഗവത്ഗീതയുടെ 13-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. വിജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു സീത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് കീർത്തനം ചെയ്യുന്ന ആൾക്കാര് കുറവാണല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. കീർത്തനം ചൊല്ലും. ചൊല്ലട്ടെ. ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലുന്ന മാതാജി. ഓക്കെ, രണ്ടാളും ചൊല്ലിക്കോളൂ, സമയമുണ്ട്. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലുകയാണെങ്കിൽ ചൊല്ലിക്കോളൂ, എന്നിട്ട് ഞാൻ ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കമലദള നയന ജയ ജയ ജഗൽപതേ, കാരുണ്യവാരിധേ കൃഷ്ണ നമോസ്തുതേ, പരശുധാര കമലഭവമുഖ വിഭുതവന്ദിത പാദാരവിന്ദ മുരാരേ നമോസ്തുതേ, സകല ജഗദ ഭയകര സരസീരുഹലോചന സർവാപരാധം ക്ഷമിച്ചു കൊള്ളേണമേ, തവ ചരണ കമലയുഗ മകതളിരിലെപ്പോഴും തോന്നിടുവാനുഗ്രഹിക്കണമേ, തവ കഥയിൽ മമ രതിയും അഖില ജനനത്തിലും ത്വദ്ഭക്ത സംഘവും ഉണ്ടായി വരേണമേ, നവനളിന ദള നയന തവ കരുണയാമ നിത്യവും തൊൽക്കഥ കേൾക്കായി വരേണമേ, ശരണനത ജനന വരണ തവ കഥകളിന്നു ഞാൻ തെറ്റു പിഴച്ചുര ചെയ്തു പോയെങ്കിലും തവ മനസി സകല മധു കൃപയോടു പൊറുത്തു മാം തൊൽഭക്തനാവാനുഗ്രഹിക്കണമേ, ബഹുജനന കൃത ദുരിതമഖിലമഭി തീർത്തു മാം ബന്ധവിമോചന പാഹി കൃപാനിധേ,
സപതി മമ ജനി വൃതികൾ കരുണയോടൊഴിയുമാം സംസാരമോചന കാത്തുകൊള്ളേണമേ. പരമശിവനുദചിരത ദുരിതഹര സന്തതം പങ്കജലോചന പാഹിമ പാഹിമ. പങ്കജലോചന പാഹിമ പാഹിമ. പങ്കജലോചന പാഹിമ പാഹിമ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. സീതാ മാതാജി ചൊല്ലിക്കൊള്ളൂ ചെറിയൊരു ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അഞ്ജനാ ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ, അഞ്ജലി കൂപ്പി ഞാൻ വണങ്ങിടുന്നേൻ. ആനന്ദലങ്കാര വാസുദേവാ കൃഷ്ണ, ആതങ്കമെല്ലാം അകറ്റിടേണേ. ഇന്ദിരാനാഥ ജഗന്നിവാസ കൃഷ്ണ, ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണേ. ഈരേഴുലകിൽ ഏകനാഥ കൃഷ്ണ, ഈരഞ്ജുതിക്കും നിറഞ്ഞ രൂപാ ഉണ്ണി ഗോപാല കമലനേത്ര കൃഷ്ണ, ഉള്ളിൽ നീ വന്നു വസിച്ചിടണേ. ഊഴിയിൽ വന്നു പിറന്ന ബാലകൃഷ്ണ, ഊനം കൂടാതെ നീ തുണച്ചിടണം. എന്നുള്ളിലുള്ളൊരു താപമെല്ലാം കൃഷ്ണ, എന്നുണ്ണി കൃഷ്ണ ശമിപ്പിക്കണേ. എടലർ ബാണനു തുല്യമൂർത്തി കൃഷ്ണ, ഏറിയ മോദാൽ അനുഗ്രഹിക്ക. ഐഹികമായ സുഖത്തിലഹോ കൃഷ്ണ, അയ്യോ നമുക്കൊരു മോഹമില്ലേ. ഒട്ടല്ല കൗതുകം അന്തരംഗേ കൃഷ്ണ, ഓമൽ തിരുമേനി ഭംഗി കാൺമാൻ. ഓടക്കുഴൽ വിളി മേളമോടെ കൃഷ്ണ, ഓടിവരീകന്റെ ഗോപബാല. ഔർദാര്യ കോമള കേളിശീല കൃഷ്ണ, സൗഭാഗ്യ സമ്പൽ സമൃദ്ധി താനേ. അംബുജലോചന നിൻ പാദ പങ്കജം, അൻപൊടു ഞാനിതാ കുമ്പിടുന്നേൻ. അത്യന്ത സുന്ദര നന്ദസൂനോ കൃഷ്ണ, അത്തൽ കളഞ്ഞെന്നെ പാലിക്കണം. കൃഷ്ണ മുകിൽ വർണ്ണ കൃഷ്ണികുലേശ്വര, കൃഷ്ണാംബുജാക്ഷണ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേൻ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ.
हे कृष्ण करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांच राधा कांत नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणी निर्विशेष शून्यवादी पाश्चात्य देशधारिणी जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे मूकं करोति वाचालं भङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम् ओम श्री कृष्ण परमात्मने नमः श्री कृष्ण परमात्मने नमः श्री कृष्ण परमात्मने नमः नमः विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी इति नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय हो श्री कृष्ण चैतन्य प्रभो नित्यानंदा श्री अद्वैत गदाधर श्रीवासादि भक्तवृंदा हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण एवरीबॉडी हरे कृष्ण हरे कृष्ण माताजी हरे कृष्ण हरे कृष्ण हरे कृष्ण माताजी हरे कृष्ण हरे कृष्ण हरे कृष्ण ഇപ്പൊ നമ്മൾ ഇന്ന്
അധ്യായം 13 ജ്ഞാനയോഗം എന്ന് പറയുന്ന ടൈറ്റിലേക്ക് എത്തി. ഇന്നലെ ഭക്തി യോഗം എന്ന് പറയുന്ന 2/3 പോർഷൻസ് നമ്മൾ ഇന്നലെ കംപ്ലീറ്റ് ചെയ്തു. കർമ്മയോഗവും ഭക്തിയോഗവും നമ്മളുടെ കംപ്ലീറ്റ് ചെയ്തു. ഇനി 1/3 പോർഷൻ മാത്രമേ നമുക്ക് ഇനി കവർ ചെയ്യാനുള്ളൂ. ജ്ഞാനയോഗം എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ജ്ഞാനയോഗം വളരെ ഈസി ആയിട്ടുള്ള ലെസൺസ് ആണ്. ജ്ഞാനയോഗം ഭഗവാൻ എങ്ങനെയാണ് ജ്ഞാനം കൊണ്ട് നമ്മൾ കണക്ട് ആകുന്നത്, ജ്ഞാനം കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ളത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഭഗവാൻ നമ്മളെ പറഞ്ഞു തരുന്നത്. അതിൽ തന്നെ നമ്മൾ നമ്മുടെ സ്വന്തം ക്യാരക്ടർ എന്ന് പറയുന്നത് ഇവാല്യുവേറ്റ് ചെയ്യുക, എന്നിട്ട് അതിന് എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനുണ്ട്, നെഗറ്റീവായിട്ടുള്ളതൊക്കെ മാറ്റുക, പോസിറ്റീവ് ആക്കി കൊണ്ടുവരിക, എന്നിട്ട് ട്രാൻസ്ഫോം ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് വളരെ പ്യൂരിഫൈഡ് ഫോമിലേക്ക് ആയിട്ട് നമ്മൾ പോവുക എന്നുള്ളതാണ് ലക്ഷ്യം. ജ്ഞാന യോഗം എന്ന് പറയുന്നത് നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നമ്മളുടെ ശിക്ഷാ ഗുരു നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ അധ്യായം 12 ഭക്തിയോഗം എന്ന് പറയുന്ന അധ്യായം ആ ടൈറ്റിലിലെ ലാസ്റ്റ് ലെസൺ ആയിരുന്നു ഇന്നലെ കംപ്ലീറ്റ് ചെയ്തത്. വളരെ സ്വീറ്റ് ആയിട്ടുള്ള 6 ലെസൺസ് ആണ് നമ്മളിപ്പോ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഭഗവാൻ ഏതെല്ലാം രൂപങ്ങളിലുണ്ട്, നമ്മളുടെ ചുറ്റും തന്നെയുണ്ട്, എങ്ങനെയാണ് വ്യക്തരൂപത്തിലും എങ്ങനെയാണ് അവ്യക്ത രൂപത്തിലും ഉള്ളത് എന്ന് ഭഗവാൻ ഇന്നലെ കാണിച്ചു തന്നു. അവ്യക്ത ബ്രഹ്മത്തിലൂടെ ജ്ഞാന യോഗി എന്ന് പറയുന്ന അവ്യക്ത ബ്രഹ്മത്തിലൂടെ മെഡിറ്റേറ്റ് ചെയ്യുന്ന യോഗി എന്ന് പറഞ്ഞാൽ അത് നമ്മൾക്ക് കുറച്ച് ടഫ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളെ പോലെയുള്ള ഓർഡിനറി പീപ്പിളിന് വേണ്ടിയിട്ടാണ് എന്ത് സഗുണ ആരാധന അല്ലെങ്കിൽ രൂപം കൊണ്ടുള്ള ആരാധന നമ്മൾക്ക് പറഞ്ഞിരിക്കുന്നത്. അർച്ചാവിഗ്രഹം എന്നൊക്കെ നമ്മൾ ഇന്നലെ പഠിച്ചു. അർച്ചാവിഗ്രഹം ഏത് തരം ഭക്തനാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം, ഏതു തരത്തിലുള്ള ഭക്തിയാണ് ഭഗവാൻ ഇഷ്ടം, ഇതൊക്കെ ഭഗവാൻ ഇന്നലെ കാണിച്ചു തന്നു. നമ്മൾ അംബരീഷ മഹാരാജാവിന്റെയും മറ്റുള്ള ഭക്തരുടെയും സൂർദാസന്റെയും ഒക്കെ നമ്മൾ സ്റ്റോറീസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. വളരെ സ്വീറ്റ് ആയിട്ടുള്ള ലെസൺ ആണ്. എങ്ങനെയാണ് ഈസിയാണ്, സുഖം കർത്തും അവ്യയം ഇതിലാണ് പറഞ്ഞിരിക്കുന്നത്. 9th ലെസണിലാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെ സുഖം കർത്തും അവ്യയം വളരെ ഈസിയാണ് ചെയ്യാൻ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾക്ക് എന്താണ് വേണ്ടത്? നമ്മൾ ജസ്റ്റ് ഭാവമാണ് വേണ്ടത്, പ്രേമ ഭാവം. അതല്ലെങ്കിൽ എന്ത് ഭാവത്തിലാണോ നമ്മൾ ഭഗവാനെ നോക്കുന്നത്, അത് വാത്സല്യ ഭാവമാണോ, ശാന്തഭാവമാണോ, സഖ്യഭാവമാണോ, ദാസ്യഭാവമാണോ, മാധുര്യ ഭാവമാണോ, 5 ഭാവങ്ങളാണ് നമ്മൾക്കുള്ളത്. ഭഗവാന്റെ അടുത്ത് എങ്ങനെയാണ് നമ്മൾ പെരുമാറുന്നത് അതനുസരിച്ച് യഥാമാം പ്രപദ്യന്തേ താം സദൈവ ഭജാമ്യാം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾ ഏത് തരം ഭാവങ്ങളാണ്? 5 ഭാവങ്ങളാണ്. വാത്സല്യ ഭാവം, മാധുര്യ ഭാവം, ശാന്തഭാവം, സഖ്യഭാവം, ദാസ്യഭാവം. ഇതില് ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്? പ്രേമഭാവം എന്ന് പറയുന്ന മാധുര്യ ഭാവമാണ് ഏറ്റവും ഇഷ്ടം. ജസ്റ്റ് നമ്മൾ ഇന്നസെന്റ് ആയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഇന്നസെന്റ് ആയിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾക്ക് വേറെ ഒന്നുമില്ല, എല്ലാം തന്നിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. നമ്മൾക്കുള്ളതെല്ലാം കണ്ണൊന്ന് അടച്ചു തുറക്കണമെങ്കിലും ഭഗവാൻ തരുന്ന ശക്തി തന്നെ വേണം. നമ്മൾക്ക് കൈയൊന്ന് ഉയർത്തണമെങ്കിലും അതല്ലെങ്കിൽ എന്ത് ചെയ്യണമെങ്കിലും നമ്മൾക്ക് ഒരു ശ്വാസം വിടണമെങ്കിലും നമ്മൾക്ക് ഭഗവാന്റെ അനുഗ്രഹം വേണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് അത്രത്തോളം നമ്മളെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾക്ക് അത് അറിഞ്ഞുകൂടാ. നമ്മൾ എന്താ വിചാരിക്കുക? നമ്മള് സർവശക്തിയാണ്, നമ്മൾക്ക് എന്തും നമ്മളെ കൊണ്ട് സാധിക്കും, എന്തൊരു അഹങ്കാരാണ് നമ്മൾക്ക്. ശരിക്കും പറഞ്ഞാല് ഭഗവാന് ഏറ്റവും ഇഷ്ടമില്ലാത്തതും അഹങ്കാരം എന്ന് പറയുന്നതാണ്. ഇപ്പൊ ഏതുതരം ഭാവമാണ് ഭഗവാൻ, ഏതുതരം ഭക്തനാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്നുള്ളത് ഇന്നലെ ഭഗവാൻ ഡിസ്കസ് ചെയ്തു. നമ്മളെ ഡിസ്കസ് ചെയ്തു. ആ ലെസണിൽ ഭഗവാൻ പറഞ്ഞു. അതിനുശേഷം ഭാവം എന്ന് പറയുന്നത് അതിന് എക്സാമ്പിൾ ആയിട്ട് രാധാരമൺ ടെമ്പിൾ ഞാൻ അയച്ചു കൊടുത്തതാണ്. രാധാരമൺ എന്ന് പറഞ്ഞ ചെറിയ വിഗ്രഹം ഗോപാൽ ഭട്ട ഗോസ്വാമികളൊക്കെ പൂജിച്ചു കൊണ്ടിരുന്ന ആ വിഗ്രഹം, ആ അമ്പലത്തിലെ സ്റ്റോറിയാണ്. അവിടെ ഒരു പൂജാരി ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും മധ്യാഹ്ന പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെസൺ ഭാഗവതം വായിക്കും. ഭഗവാന് കഴിക്കാൻ വേണ്ടിയിട്ട് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വായിക്കുന്നത്. അപ്പം അങ്ങനെ ഇരുന്ന് വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള വളരെ നിഷ്കളങ്ക ഭക്തിയോട് കൂടിയ പൂന്താനം പോലെ തന്നെ ഞാനും നീയുമായിട്ടുള്ള കണക്ഷൻ ആണ് എന്ന് പറഞ്ഞിട്ട് നിനക്ക് കഴിക്കാനാണ് ഞാൻ വായിക്കുന്നത് എന്നുള്ള ഭാവത്തിലിരുന്ന് ഒരു ലെസൺ വെച്ചിട്ട് വായിക്കും. ഇങ്ങനെ വായിച്ച് എത്ര ലെസൺസ് ആണ് അതില്? 18,000 ശ്ലോകങ്ങളാണ്, 12 സ്കന്ധങ്ങളാണ്. അതിലാണെങ്കിലോ വലിയ വലിയ ലെസൺസ് ഉണ്ട്, 90 ലെസൺസ് ഉണ്ട്. ദശമസ്കന്ധത്തിൽ തന്നെ ഭഗവാന്റെ ലീലകളൊക്കെ പറയുന്ന ദശമസ്കന്ധത്തില് 90 അധ്യായങ്ങളാണ്.
അപ്പം അത്രയും അധ്യായങ്ങളുണ്ട്. അപ്പൊ ഓരോ ലെസൺ വെച്ചിട്ട് വായിക്കും. അങ്ങനെ 40ഓളം വർഷം കഴിഞ്ഞു പോയി. ഇയാൾക്ക് കുറെ പ്രായമായി കഴിഞ്ഞപ്പോഴേക്കും കണ്ണിനൊക്കെ കുറച്ച് കാഴ്ചയൊക്കെ കുറഞ്ഞു. ആ സമയത്തും ഇങ്ങനെ ബുദ്ധിമുട്ടി വായിച്ചു. എന്നിട്ട് ഒരു ദിവസം കുറച്ചൊരു ഇരുട്ടുള്ള ഒരു ദിവസം വായിക്കാൻ അത്രയ്ക്ക് പറ്റുന്നില്ല എന്ന് തോന്നിയിട്ട് അടുത്തിരിക്കുന്ന മകനോട് പറഞ്ഞു, ഒന്ന് വായിക്കുമോ, ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് വായിക്കുമോ എന്ന് ചോദിച്ചു. ഇന്നലെ ഞാൻ 32ാമത്തെ ലെസനാ വായിച്ചിട്ട്, ഇന്ന് 33ാമത്തെ ലെസൺ വായിച്ചോളൂ, ഈ സ്കന്ധത്തില് എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു കൊടുത്തു ബുക്ക്. ആ മകൻ എന്താ കേട്ടത്, 32ാമത്തെ അധ്യായമാണ് വായിക്കേണ്ടത് എന്ന് വിചാരിച്ചിട്ട് ആ സെയിം ലെസൺ വളരെ നന്നായിട്ട് വായിച്ചു. അന്ന് ഭഗവാൻ എന്ത് ചെയ്തു, ഭഗവാൻ സ്വപ്നത്തില് വന്നു, രാധാരമൺ സ്വപ്നത്തില് വന്നു. എന്നിട്ട് പൂജാരിയോട് പറഞ്ഞു, ഇന്ന് എത്ര വർഷം കൂടിയിട്ടാണ് ഒരു ലെസൺ ഞാൻ ഇന്ന് റിപ്പീറ്റാ കേൾക്കുന്നത്, ഇന്നലെ കേട്ടത് തന്നെയാ ഇന്നും കേട്ടത്. ഇങ്ങനെയല്ലല്ലോ നമ്മൾ തമ്മിലുള്ള കണ്ടീഷൻ, അങ്ങനെ അല്ലായിരുന്നല്ലോ. നീയും ഞാനും കൂടി, എനിക്ക് കേൾക്കാനായിട്ട് നീ വായിക്കുന്നത് അതല്ലേ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നത് എന്ന് ഭഗവാൻ ചോദിച്ചു. അതാണ് നമ്മളുടെ ആ ഒരു ഭാവം മതി. നമ്മൾ എങ്ങനെ വായിച്ചാലും എന്തെല്ലാം ചെയ്താലും ഭഗവാൻ നമ്മളുടെ പ്രേമഭാവം അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സറണ്ടർ എന്ന് പറഞ്ഞത് മാത്രം മതി ഭഗവാന്. അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ ക്ഷേത്രജ്ഞ വിഭാഗ യോഗം എന്ന് പറയുന്ന ലെസനാണ്. 34 ശ്ലോകങ്ങളുള്ള വളരെ വലുതൊന്നല്ലാത്ത ഒരു ലെസൺ. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് അർജുനൻ ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് ഞാൻ അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ എന്താണ്, ആരാണ് ക്ഷേത്രജ്ഞൻ, എന്താണ് ക്ഷേത്രം, ഇതൊക്കെ ഈ വേർഡ്സ് ഒക്കെ ഭഗവാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രത്തോളം ഷാർപ്പാണ് ഇത് അർജുനന്റെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്, ഫോക്കസ് എന്ന് പറയുന്നത്. ആ വേർഡ്സ് ഒക്കെ നോക്കി വെച്ചിട്ട് അതിൽ ഡൗട്ട്സ് ഉള്ളത് ചോദിക്കുകയാണ് അർജുനൻ. പ്രകൃതിയും പുരുഷം ചെയ്വ, എന്താണ് പ്രകൃതി, ആരാണ് പ്രകൃതി ഭഗവാനെ, പുരുഷൻ ആരാണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞമേവച്ച, ക്ഷേത്രജ്ഞൻ ആരാണ് എന്നൊക്കെ ചോദിക്കുകയാണ് ഭഗവാനോട്. ഏതദ് വേദിതും ഇച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞൻ ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് സബ്ജക്റ്റ് എന്താണ്, ജ്ഞാനം എന്ന് പറയുന്നതിന്റെ സബ്ജക്റ്റ് എന്താണ്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ. ഏതദ് വേദിതും ഇച്ഛാമി, എനിക്കൊന്ന് അറിയണം എന്നുണ്ട് ഭഗവാനെ, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസ്. പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞൻ ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ജ്ഞാനത്തിന്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയാൻ തുടങ്ങുന്നു, പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞൻ ജ്ഞാനം, ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഭഗവാൻ പറയുന്നു, ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാ ക്ഷേത്രം എന്ന് പറയുന്നത്, നമ്മളുടെ ഉള്ളില് പരമാത്മാവും ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭഗവാൻ ഇരിക്കുന്നിടം ദേവാലയം തന്നെയാണ്, ക്ഷേത്രമാണ്. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും. എന്റെ ശരീരത്തിനകത്ത് ആരൊക്കെ ഇരിക്കുന്നുണ്ട്, എന്താണ് എന്റെ ശരീരം, ഇതിനെ കുറിച്ചൊക്കെ അറിയുന്ന ആള് ക്ഷേത്രജ്ഞനാണ്. ജസ്റ്റ് ഭഗവാൻ ഹൃദയത്തിനുള്ളിൽ ഇരിക്കുന്നു എന്ന് മാത്രം അറിഞ്ഞാൽ പോരാ, അതിന്റെ തത്വങ്ങൾ എത്രയൊക്കെയാണ് ഇതെല്ലാം അറിയുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. ഓൾറെഡി ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. എല്ലാവരുടെ ശരീരത്തെക്കുറിച്ചും ഭഗവാൻ അറിയാം. നമ്മളുടെ ശരീരത്തെക്കുറിച്ച് മാത്രമേ അറിയാൻ പാടുള്ളൂ. നമ്മളുടെ കൈ വേദനിച്ചാലോ കാല് വേദനിച്ചാലോ നമ്മൾക്ക് അറിയാൻ സാധിക്കും. അടുത്തുള്ള ആൾക്ക് അതുപോലെ തലവേദനിച്ചാൽ കൂടി നമ്മൾക്ക് അറിയാൻ സാധിക്കില്ല. അമ്മ പറയും, കുഞ്ഞിനെ വേദനിച്ചാൽ എനിക്കും വേദനിക്കും എന്ന് പറയും. പക്ഷേ അത് മനസ്സുകൊണ്ടുള്ള വേദനയാണ്. ശരീരം കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും അവരവർക്ക് അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ബദ്ധനായ ആത്മാവ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാ, നമ്മൾ പറഞ്ഞു ഇന്നലെ, ഗർഭത്തില് വെച്ച് നമ്മളെ തൊഴുതുകൊണ്ടാ വരുന്നത്. ഞാൻ ഭഗവാന്റെ സേവനം മാത്രമേ ചെയ്യുള്ളൂ, മെറ്റീരിയൽ വേൾഡിലേക്ക് ഞാൻ തിരിഞ്ഞുകൂടി നോക്കില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ടാ നമ്മള് ഭഗവാന്റെ അടുത്ത് വാക്ക് പറഞ്ഞുകൊണ്ടാ വരുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞാലോ, എന്റെ അമ്മ, എന്റെ അച്ഛൻ, അതുപോലെ എന്റെ വണ്ടി, അതല്ലെങ്കിൽ എന്റെ ടോയ്സ്, ഇങ്ങനെ തുടങ്ങി പിന്നെ ലാസ്റ്റ് ഫൈനൽ മൊമെന്റ് വരെ നമ്മൾ എന്റെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജീവിക്കുക. ആ എന്റെ എന്നുള്ള പറച്ചിലാണ് ബന്ധിപ്പിക്കുന്നത് നമ്മളെ. ആത്മാവിന്റെ കർമ്മവേദി, നമ്മൾക്ക് പ്രാരബ്ധ കർമ്മങ്ങളും സഞ്ചിത കർമ്മങ്ങളും എല്ലാം തീർക്കാനുള്ള വേദിയാണ് ശരീരം എന്ന് പറയുന്നത്. നമ്മൾ തന്നെയാണ് ബന്ധിച്ചു വെക്കുന്നത്. നമ്മളുടെ ആത്മാവിനെ നമ്മൾ തന്നെയാണ് ബന്ധിച്ചു വെക്കുന്നത്. നമ്മൾക്ക് മാത്രമേ മുക്തി കൊടുക്കാനും സാധിക്കുള്ളൂ. നമ്മളുടെ ശരീരത്തിനെ, ആത്മാവിനെ മുക്തനാക്കാനും നമ്മളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ബന്ധിക്കപ്പെട്ട ജീവാത്മാവ് എന്റെ എന്നുള്ളതെല്ലാം വിചാരിച്ചുകൊണ്ട്, ഈ വീട് എന്റെ, ഇതിനുള്ളിൽ ഇരിക്കുന്നതെല്ലാം എന്റെ,
ഇതിനെല്ലാം ആധിപത്യം എനിക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ബന്ധിക്കപ്പെടുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ അതിനങ്ങോട്ട് സർവൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. മനഃഷ്ഠാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. വളരെ ബുദ്ധിമുട്ടിയാണ് 6 ഇന്ദ്രിയങ്ങളും കൊണ്ട് നമ്മൾ ജീവിക്കാനായിട്ട് കഷ്ടപ്പെടുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ അനുസരിച്ച് അയാൾക്ക് ഒരു കർമ്മവേദി ലഭിക്കും. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും മനുഷ്യജന്മം എപ്പോഴും കിട്ടണം എന്നില്ല. നമ്മൾക്ക് കിട്ടിയ ജന്മം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇതിനേക്കാളും താഴെ പോകാണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എന്ത് ചെയ്യണം അതിനു വേണ്ടിയിട്ട്? ജസ്റ്റ് നാമജപം ചെയ്യുക, ഭഗവാന്റെ കാൽക്കൽ സറണ്ടർ ചെയ്യുക. ചെയ്യുന്ന ഓരോ ജോലിയും, നമ്മളുടെ കരിയറും, നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന സദ്ബുദ്ധിയും എല്ലാം ഭഗവാന്റെ കാൽക്കൽ സറണ്ടർ ചെയ്യുക. അത് മാത്രമേ ഒരു വഴിയുള്ളൂ എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. സതതം എപ്പോഴും പറയുന്നു, നമാം കർമാണി ലിംബന്തി. എനിക്ക് കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നീ അത് എല്ലാം അനന്യ ചേതാസതം എല്ലാ മനസ്സ് എന്നിലേക്ക് മാത്രം കൊണ്ടുവന്ന് ആ കർമ്മങ്ങളെല്ലാം എന്റെ കാൽക്കൽ സമർപ്പിക്കുക എന്ന് പറയുന്നു. കഴിവുണ്ടെന്നതിനെ അനുസരിച്ച് അയാൾക്ക് ഒരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്ത പാപ പുണ്യ കർമ്മങ്ങളുടെ സമ്മിശ്രമായിട്ടാണ് നമ്മൾക്ക് ലൈഫ് കിട്ടുക, ഒരു ബോഡി കിട്ടുക. നമ്മൾക്കത് സമ്മിശ്രമായിട്ട് വരും നമ്മൾ ചെയ്തത്. അല്ലാതെ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തതിനായിട്ട് ഒരു നല്ല ജീവിതം, അല്ലെങ്കിൽ ചീത്ത കർമ്മങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു ജീവിതം, അങ്ങനെയല്ല. മിക്സ്ഡ് ആയിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുക. പിന്നെ ചിലപ്പോൾ നമ്മൾ നന്നായിരിക്കും, സത്വഗുണം അനുസരിച്ച് നമ്മൾ നല്ലത് ചെയ്യും, രജോ ഗുണം അനുസരിച്ച് നമ്മൾ ചീത്തത് ചെയ്യും. അതുപോലെ ആ ശരീരം കിട്ടുന്നതും അതുപോലെ തന്നെയായിരിക്കും. എല്ലാം ഒന്നും നമ്മൾക്ക് അനുകൂലം എന്ന് പറയാൻ പറ്റില്ല. ഇന്ന് ചിലപ്പോൾ കഷ്ടപ്പാടാണെങ്കിൽ നാളെ ചിലപ്പോൾ ഹാപ്പിനെസ് ആയിരിക്കും. അതെന്തുകൊണ്ടാണ്? നമ്മളുടെ തന്നെ കർമ്മഫലം കൊണ്ടല്ലാതെ ഭഗവാൻ നമ്മൾക്ക് യാതൊന്നും നമ്മളുടെ തലയിൽ വെച്ച് തരുന്നതൊന്നും അല്ല. ജസ്റ്റ് എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല, എന്റെ ഷോൾഡറിലുള്ള ഭാരം എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല, എന്റെ തലയിലുള്ള ഭാരം എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല എന്ന് എന്ത് ചെയ്യണം? നമ്മള് ജസ്റ്റ് ഭഗവാനോട് പറയുക, ഭഗവാനെ എനിക്ക് ഇത്രയേ കഴിവുള്ളൂ, അതുകൊണ്ട് തന്നെ ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുക. പിന്നെന്താ, നമ്മൾക്കത് ടെൻഷൻ ഇല്ലാതെ കൊണ്ടുപോകാൻ സാധിക്കും. ശ്രീ ഭഗവാൻ വാച്ച. അപ്പൊ ഭഗവാൻ പറയാണ്, ഇതം ശരീരം കൗന്തെയ ക്ഷേത്രമിത്യഭിധീയതേ. ഈ ശരീരമാണ് അർജുന കൗന്തെയ ക്ഷേത്രമിത്യഭിധീയതേ പ്രഭു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. ഇനി ഭഗവാൻ പറയാൻ പോകുന്നത് ഈ ശരീരത്തിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളതാണ്. അത് മുഴുവനായിട്ടും അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. ഭഗവാനെയും നമ്മൾ ക്ഷേത്രജ്ഞൻ എന്ന് തന്നെ പറയും. ഇതം ശരീരം കൗന്തെയ ക്ഷേത്രമിത്യഭിധീയതേ. ക്ഷേത്രമാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഈ ശരീരം, നമ്മുടെ ഈ കർമ്മവേദി എന്ന് പറയുന്നത് 2 തരം മുക്തി നമ്മൾ പറഞ്ഞു. കർമ്മമുക്തി, സദ്യോമുക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ പൂച്ചയായിട്ടോ പട്ടിയായിട്ടോ ഇതെല്ലാം പശുവായിട്ടോ ഒക്കെ നമ്മളുടെ കർമ്മ ഫലം അനുസരിച്ച് മുകളിലേക്ക് വന്നുകൊണ്ടാണ് നമ്മൾക്ക് ഇപ്പൊ മനുഷ്യ ശരീരം കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ മനുഷ്യ ശരീരം നേരെ മാക്സിമം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്തായിട്ട് മാറും? പിന്നെയും നമ്മൾ താഴേക്ക് അധോഗതിയിലേക്ക് പോകും. അതിൽ തന്നെ നമ്മൾ ഭൂമിയിൽ തന്നെ വന്ന് ജനിക്കണം എന്നില്ല. പാതാള ലോകങ്ങളിൽ നാഗങ്ങളായിട്ട് പോകാം, കൃമി കീടങ്ങളായിട്ട് പോകാം. ഈ കൃമി കീടങ്ങൾക്കൊക്കെ എന്തെല്ലാം കഷ്ടപ്പാടാണ്. ആരെങ്കിലും വന്ന് ചവിട്ടും, അതല്ലെങ്കിൽ ഒരു ദിവസത്തെ ആയുസ്സേ ഉണ്ടാവുള്ളൂ. അതുപോലെ അതിനു വേണ്ടി തന്നെ എന്ത് ചെയ്യുക? നമ്മൾക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന മനുഷ്യ ശരീരം നമ്മൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. നിമിത്തം മാത്രം സത്യസാചിൻ. ഭഗവാന്റെ കയ്യിലെ നിമിത്തമാണ്, ഉപകരണമാണ് ഈ അർജുനൻ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിലെ ഉപകരണമാണ് നമ്മളുടെ ശരീരം. നമ്മളത് മാക്സിമം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഭഗവത്ഗീത വായിക്കുക, ഭാഗവതം വായിക്കുക. എല്ലാ ദിവസവും യസ്യ ശ്രവണ മാത്രേന ഹരിശ്ചിത്തം സമാശ്രയേത്. സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുക. എന്താ ഉണ്ടാവുക? ഹരിശ്ചിത്തം സമാശ്രയെ. ഭഗവാൻ വന്ന ചിത്തത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനില്ല. ഭഗവാൻ എവിടേക്കാണ് പോകേണ്ടത് അത് കൊണ്ടുപോയിക്കൊള്ളും നമ്മുടെ ശരീരത്തിനെ. ഇപ്പം ആദ്യത്തേത് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്, ബ്രഹ്മ ജ്യോതിയെ ധ്യാനിക്കുന്നത്, അവ്യക്ത ബ്രഹ്മത്തെ ധ്യാനിക്കുന്നത്. രണ്ടാമത്തേതാണ് പരമാത്മാവ് എന്ന് പറഞ്ഞ് നമ്മൾ സ്വന്തം ശരീരത്തിനുള്ളിലേക്ക് കണ്ണടച്ചുകൊണ്ട് നമ്മൾ ഹൃദയത്തിനുള്ളിലേക്ക് നോക്കുന്നത്. പരമാത്മാവ് എന്ന് പറഞ്ഞുകൊണ്ട് വനമാലീകതീശാർഗീശന്തി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോ വിരക്ഷതോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അന്തര്യാമിയായിരിക്കുന്ന ഭഗവാനെ തൊഴുക. സാക്ഷിയായിട്ട് ഭഗവാൻ വന്നിട്ടുണ്ട്, നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്.
എന്താ ഭോക്താരം യജ്ഞ തപസ്സാം സർവലോക മഹേശ്വരം. നമ്മൾ ചെയ്യുന്ന എല്ലാ യജ്ഞവും തപസ്സും എന്തു തന്നെയാണെങ്കിലും എൻജോയ് ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. നമ്മളുടെ ഹൃദയത്തിൽ ഉള്ളിലിരുന്നു കൊണ്ട് ആത്മാവ് മാത്രം വന്നാൽ മാത്രം നമുക്ക് ജീവനുണ്ട് എന്ന് പറയാൻ പറ്റില്ല. പരമാത്മാവും കൂടി വന്നാൽ മാത്രമേ നമുക്ക് ജീവൻ എന്ന് പറയുന്നത് ശരിയായ അർത്ഥത്തിൽ നമ്മുടെ ശരീരത്തെ നമുക്ക് അനക്കാനെങ്കിലും സാധിക്കുള്ളൂ. ഇതുപോലെ ഭാഗവതത്തിന്റെ സ്റ്റോറിയാണ് നമ്മള് ആത്മാവും പരമാത്മാവും എങ്ങനെയാണ് ഉള്ളിലിരിക്കുന്നത്. ആത്മാവ് ഇങ്ങനെ എല്ലാം അനുഭവിക്കണം എന്നുള്ളതിന് വേണ്ടിയിട്ട് ഓടിയാണ് അനുഭവിക്കുന്നത്. രണ്ട് പക്ഷികൾ ഇരിക്കുന്നു, അതില് ഒരു ഫലങ്ങളുള്ള ഒരു വൃക്ഷത്തില് ഒരു ശാഖയില് രണ്ട് പക്ഷികൾ ഇരിക്കുന്നു. ഒരു പക്ഷി ധാരാളം കഴിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റേ പക്ഷി ജസ്റ്റ് സാക്ഷിയായിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെയാണ് നമ്മളുടെ ഉള്ളിലും ഭഗവാൻ ഇരിക്കുന്നതും ആത്മാവിരിക്കുന്നതും. ആത്മാവാണെങ്കിലോ എന്റെ ശരീരം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ അങ്ങോട്ട് അനുഭവിക്കുകയാണ്. അതേസമയം തിരിഞ്ഞ് ആൻസൈറ്റിയാണ്, ആൻഷ്യസ് ആണ്, പേടിയാണ്, എപ്പോഴും നമ്മൾക്ക് സമസ്യയാണ്. ചെറുതായിട്ട് കറണ്ട് പോയാലും ടെൻഷനാണ്, വെള്ളം നിന്നാലും ടെൻഷനാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ട്രാഫിക് ബ്ലോക്ക് വന്നാൽ അപ്പോഴേക്കും ഹോൺ അടിക്കാൻ തുടങ്ങും. ഇങ്ങനെ ടെൻഷനാണ് എല്ലാവർക്കും, ഏത് നേരവും ടെൻഷൻ തന്നെ. അപ്പം അതിൽ തന്നെ തിരിഞ്ഞ് നമ്മളുടെ ഉള്ളിലേക്ക് നോക്കുമ്പോഴോ ആ ടെൻഷൻ എല്ലാം തീർന്നു, ഭഗവാൻ ഇരിക്കുന്നുണ്ട് എനിക്ക് കൂട്ട് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? നമ്മളുടെ നാവ് താനെ നാമം ജപിക്കാൻ തുടങ്ങും. എവിടെ ഇരുന്നാലും എത്ര ടെൻഷനിലുള്ള അവസ്ഥയിലാണെങ്കിലും നമ്മളുടെ ഉള്ളിൽ ശാന്തമായിട്ട് മാറും. ആൻസൈറ്റി എന്ന് പറയുന്നത് ഇല്ലാണ്ടായിട്ട് നമ്മൾ എന്താകും? നമ്മൾ ശരിയായ ഭക്തി എന്ന് പറയുന്നത് ആ സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് വരും. അവ്യക്ത ബ്രഹ്മം എന്ന് പറയുന്നതും പരമാത്മാവ് എന്ന് പറയുന്നതും എവിടെയും കാറ്റ് പോലെ തന്നെ വ്യാപിച്ചിരിക്കുന്ന ഭഗവാൻ എന്ന് പറയുന്നതും നമ്മൾ പഠിച്ചതാണ്. ഇതെല്ലാം ജസ്റ്റ് ഒന്നും കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. ക്ഷേത്രജ്ഞം ചാപിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർ ജ്ഞാനം യത് ജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, ഭാരതവംശത്തിൽ പിറന്നവനെ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഭഗവാനാണ് ശരിയായ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാവരുടെ കാര്യങ്ങളും അറിയാം. നമ്മുടെ കൈവേദനിച്ചാലും അറിയാം, വേറൊരാളുടെ കൈവേദനിച്ചാലും അറിയാം. വൃക്ഷങ്ങൾ വെട്ടുന്നതും ഭഗവാൻ അറിയാം, ആനിമൽസിനെ കൊന്ന് നമ്മൾ തിന്നുന്നതും ഭഗവാൻ അറിയാം. ഇതെല്ലാം ഭഗവാൻ നന്നായിട്ട് അറിയാം. എത്രയോ ജന്മങ്ങൾ മുൻപുള്ളതും അറിയാം, ഇനി വരാനിരിക്കുന്നതും അറിയാം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇപ്പൊ ഭഗവാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ജ്ഞാനം. എന്താണ് സബ്ജക്റ്റ്, എന്താണ് അറിവ്, എന്താണ് അറിവിന്റെ സബ്ജക്റ്റ് എന്ന് ചോദിച്ചതിനാണ് ഭഗവാൻ ഇത് ആൻസർ ചെയ്യുന്നത്. ആരാണ് ക്ഷേത്രജ്ഞൻ, ആരാണ്, എന്താണ് ജ്ഞാനം എന്നുള്ളത്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവാൻ പറയുന്നു എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു, ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. കൂടാതെ സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. എല്ലാവരുടെയും കൃമി കീടങ്ങളിലെ പോലും അണുവിനേക്കാളും ചെറുതാകാനും വിഭുവിനേക്കാളും വിഭുവാകാനും പറ്റുന്ന ഭഗവാൻ കൃമി കീടങ്ങളിലും അണുക്കളിൽ പോലും ഭഗവാനുണ്ട്. എന്തൊക്കെയാണ് ഇനി നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്? അതിന്റെ കർമ്മഭൂമി എന്ന് പറയുന്ന ശരീരത്തിൽ എന്തൊക്കെയുണ്ട്? 5 മഹാഭൂതങ്ങൾ, അത് നമുക്കറിയാം. എന്തൊക്കെയാണ്? നമ്മുടെ ത്വക്ക് നിർമ്മിച്ചിരിക്കുന്നത് മണ്ണ് കൊണ്ടാണ്. നമ്മൾ ബ്രീത്ത് ചെയ്യുന്നത് എയർ ആണ്. നമ്മുടെ ഉള്ളിൽ ശൂന്യമായിട്ടുള്ള ഇതുണ്ട്, വാക്വം ആയിട്ടുള്ള സ്പേസ് ഉണ്ട്, അതാണ് സ്കൈ എന്ന് പറയുന്നത്. വാട്ടർ ഉണ്ട്, ബ്ലഡ് ആയിട്ടും എല്ലാം വാട്ടർ കണ്ടന്റ് ആയിട്ടും ഒക്കെ വാട്ടർ ഉണ്ട്. പിന്നെ നമ്മുടെ വയറ്റിനുള്ളിൽ അഗ്നിയുണ്ട്, ജഠരാഗ്നി എന്ന് പറയുന്നത് ഡൈജഷന് ഹെൽപ്പ് ചെയ്യുന്ന അഗ്നി എന്ന് പറയുന്നത്. ഇതാണ് 5 മഹാഭൂതങ്ങൾ. നമ്മുടെ കാണുന്ന ശരീരം, ഗ്രോസ് ബോഡി എന്ന് പറയുന്നത്, അതാണ് വളരുന്നത്. നമ്മുടെ മുടി വളരും, നഖം വളരും, താടി, മുടി അതുപോലെയുള്ളതൊക്കെ വളരും. അതുപോലെയുള്ളതൊക്കെയാണ് ഗ്രോത്ത് എന്ന് പറയുന്നതിന്റെ ലക്ഷണങ്ങൾ. മിഥ്യാഹങ്കാരം, ഫാൾസ് ഈഗോ, ആർക്കായാലും ഒരു ഉറുമ്പിനെ ഒന്ന് തൊട്ട് നോക്കൂ, അത് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കും. അപ്പൊ അതിനുണ്ട് ഞാൻ എന്ന ഭാവം. അപ്പം അതിന് വേദവ്യാസ മഹർഷിയുടെ ഒരു സ്റ്റോറി ഉണ്ട്. വേദവ്യാസ മഹർഷി ഒരു ദിവസം വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പം എല്ലാം ഉപനിഷത്തുകളും വേദങ്ങളും ഇതെല്ലാം എഴുതിയിട്ടുള്ളതും വെച്ചിട്ടുള്ളതും എല്ലാം വേദവ്യാസ മഹർഷിയാണ്. മഹാഭാരതം എഴുതിയതും ഭാഗവതം എഴുതിയതും എല്ലാം വേദവ്യാസ മഹർഷിയാണ്.
വ്യാസദേവൻ. അപ്പൊ ഒരു ദിവസം എല്ലാ ജീവജാലങ്ങളുടെയും ഭാഷകളും അറിയാം. അപ്പം ഇങ്ങനെ റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു കൃമി, ഒരു ചെറിയൊരു പുഴു അതിങ്ങനെ ഓടി ഓടി പോണു. എവിടേക്കാ ഈ പോകുന്നേന്ന് ചോദിച്ചു വ്യാസ മഹർഷി. എവിടേക്കാ പോകുന്നേന്ന് ചോദിച്ചപ്പോഴേക്കും ആ പുഴു പറഞ്ഞു, ഇത് പുറകില് നോക്കൂ, ഒരു കാളവണ്ടി വരുന്നുണ്ട്, അത് ഷുവറായിട്ടും അതെന്റെ ദേഹത്തൂടെ തന്നെ പോകും, നോക്കൂ ഞാൻ പോകുന്ന വഴിയിൽ തന്നെയാ അത് വരുന്നത് എന്ന് പറഞ്ഞു. അതിനെന്താ നിനക്ക് ഇതല്ലേ എന്ന് ചോദിച്ചു. ഒരു കൃമിയുടെ കീടത്തിന്റെ ഇതല്ലേ ഉള്ളൂ ശരീരം, അതിപ്പോ പോയാൽ എന്താ വേറൊരു ശരീരത്തിലേക്ക് കയറാൻ സാധിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അല്ലെങ്കിലും ഈ കൃമിക്ക് എത്രത്തോളം ആയുസ് ഉണ്ടാകും എന്ന് ചോദിച്ചപ്പോ വേദവ്യാസ മഹർഷിയോട് ആര് പറഞ്ഞു, പുഴു പറഞ്ഞു, ആർക്കും എല്ലാ ജീവികൾക്കും അവരവരുടെ ശരീരം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് മനുഷ്യർക്കുള്ളത് പോലെ തന്നെയാണ് ഞങ്ങൾക്കും ഞങ്ങളുടേതായിട്ടുള്ള ഫീലിങ്സ് ഉണ്ട്. എനിക്കും എന്റെ ശരീരം വളരെ ഇമ്പോർട്ടന്റ് ആണ്, വാല്യുബിൾ ആണ് എന്ന് പറഞ്ഞു. ഇപ്പം അതാണ് മിഥ്യാഹങ്കാരം. ഏത് ജീവിയിലും അതുണ്ട്. ബുദ്ധി എന്ന് പറയുന്നത് എല്ലാ ജീവികളിലും നമ്മളിപ്പോ പഠിപ്പിച്ചു കൊടുക്കേണ്ട പക്ഷികൾക്ക് കൂടുണ്ടാക്കാനും അല്ലെങ്കിൽ ഈ തീറ്റ തേടാനും ഒന്നും ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട. അതിൻ്റെതായിട്ടുള്ള ബുദ്ധിയുണ്ട്. അവ്യക്തത, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അവ്യക്തത എന്ന് പറഞ്ഞാൽ ഗുണങ്ങൾ. ഇപ്പം ഗുണം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്വഗുണം, രജോഗുണം, തമോ ഗുണം എന്നുള്ളത്. 10 ഇന്ദ്രിയങ്ങൾ, നമ്മളുടെ 10 ഇന്ദ്രിയങ്ങൾ, കൈ, കാല് പോലെയുള്ള ഇന്ദ്രിയങ്ങൾ. മനസ്സ്, അത് ഇന്ദ്രിയങ്ങൾ കഴിഞ്ഞിട്ടുള്ളതാണ്, അതിനേക്കാളും ശ്രേഷ്ഠതയുള്ളതാണ് മനസ്സ് എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള തോട്ട്സ് ആയിരിക്കും മനസ്സിൽ. നമ്മൾക്ക് ധാരാളം തോട്ട്സ് ഉണ്ടാകും. എല്ലാവരുടെ തോട്ട്സും ഡിഫറെന്റ് ആയിരിക്കും. അപ്പം ഈ യുധിഷ്ഠിര മഹാരാജാവ് ഒരു ദിവസം, യുധിഷ്ഠിരൻ ഇങ്ങനെ വനവാസത്തിലിരിക്കുന്ന സമയത്ത് ദാഹിച്ചു. അവർക്ക് വനവാസത്തിന്റെ ആ സമയത്ത് അപ്പം എവിടെയെങ്കിലും പോയി കുറച്ച് വെള്ളം കൊണ്ടുവരുമോ എന്ന് പറഞ്ഞ് ബ്രദേഴ്സിനെ ഓരോരുത്തരും പോയിട്ട് തിരിച്ചു വരാണ്ടായപ്പോഴേക്കും യുധിഷ്ഠിരൻ തന്നെ പോയി അന്വേഷിച്ചപ്പോഴെന്താ, ഒരു തടാകത്തിന്റെ അവിടെ മരിച്ചു കിടക്കുന്നു 4 പേരും. എന്താണെന്ന് വിചാരിച്ചിട്ട് ഈ കുറച്ച് ദാഹിക്കണോന്ന് പറഞ്ഞ് വെള്ളം കുടിക്കാനായിട്ട് പോയ സമയത്ത് ആ ലേക്കിന്റെ ഉടമസ്ഥനായിട്ടുള്ള യക്ഷൻ പറഞ്ഞു, ഇതെന്റെ വെള്ളമാണ്, ഇത് കുടിച്ചു കഴിഞ്ഞാൽ മരിച്ചു പോകും. അതിന് അപ്പൊ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിന് ആൻസർ നീ ശരിക്ക് തരികയാണെങ്കിൽ നിന്റെ ബ്രദേഴ്സിനും കൂടി ഞാൻ ജീവൻ തരാം എന്ന് പറഞ്ഞു. ജസ്റ്റ് ബോധം കെടുത്തി ഇട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, ആ യക്ഷൻ കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് എന്താണ്, ധാരാളം സമുദ്രത്തിലെ മൺതരികളെക്കാളും കൂടുതലുള്ളത് എന്താണ് എന്നാണ് ചോദിച്ചപ്പോ തന്നെ യുധിഷ്ഠിരൻ പറഞ്ഞു, ചിന്തകളാണ് അതിനേക്കാളും കൂടുതലുള്ളത്. എപ്പോഴും നമ്മളുടെ മനസ്സ് എപ്പോഴും തോട്ട്സ് ആണ്. എന്തെല്ലാം തോട്ട്സ് ആണ്. ഇപ്പൊ ഇന്ന് സന്തോഷമായിട്ടിരിക്കണോ, നാളെ എങ്ങാനും ആ സന്തോഷം പോകുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടായിട്ട് എനിക്ക് അതെല്ലാം പോകുമോ, ഇത്രയും സമസ്യയാണ് നമ്മുടെ മനസ്സിനകത്ത്. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ധാരാളം തോട്ട്സ് കൺട്രോൾ ചെയ്യാനാണ് അറിയില്ലാത്തത്. ഭഗവത്ഗീത വായിക്കുക, ഭഗവാനിലെ മനസ്സർപ്പിക്കുക, അതോടുകൂടി ആ ഒരു എന്താ പറയുക, സ്റ്റോം എന്ന് പറയുന്നത് വേലിയേറ്റം പോലെ നമ്മളുടെ മനസ്സിനകത്തുള്ള സ്റ്റോം എന്ന് പറയുന്നത് വളരെ ശാന്തമാകും. പിന്നെ എന്താ സുഖവും ദുഃഖവും എല്ലാം അതിനപ്പുറത്തേക്കാകും നമ്മളുടെ മനസ്സെന്ന് പറയുന്നത്. അപ്പം 5 ഇന്ദ്രിയ വിഷയങ്ങൾ എന്തൊക്കെയാണ്? കാണുക, കേൾക്കുക, അതുപോലെ നാവ് കൊണ്ട് ടേസ്റ്റ് ചെയ്യുക, സ്പർശിക്കുക, ഇതൊക്കെയാണ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ. രാഗദ്വേഷങ്ങൾ ഓരോരുത്തർക്കും വേറെ വേറെയാണ്. ഇഷ്ടങ്ങളും ദേഷ്യവും അനിഷ്ടവും എല്ലാം വേറെ വേറെയാണ്. സുഖദുഃഖങ്ങൾ എല്ലാവർക്കും, നമ്മൾക്കുള്ളതല്ല നമ്മളുടെ കുട്ടികൾക്ക് ഉണ്ടാവുക, അത്രയും ഡിഫറൻസ് ഉണ്ട്. സമദൃഷ്ടി, എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള ദൃഷ്ടി, അത് എല്ലാവർക്കും ഉണ്ടാവണം എന്നില്ല. ജീവലക്ഷണങ്ങൾ, ഇത് ഓരോരുത്തർക്കും ഡിഫറെന്റ് ആണ്. മുടിയുടെ നിറവും മുടിയുടെ ആ വളർച്ചയും, അതല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ കളറും എല്ലാം നമ്മളുടെ വളർച്ച, അത് ദൃഢവിശ്വാസം. നമ്മൾക്ക് ഏതെങ്കിലും ഒരു ഭഗവാനിൽ അല്ലെങ്കിൽ എന്തിലെങ്കിലും നമ്മൾക്കൊരു ദൃഢവിശ്വാസം ഉണ്ടാകും. അത് മുൻപ് തൊട്ടേ നമ്മൾ ചെയ്തു പോന്നിട്ടുള്ള, നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്തു പോന്നിട്ടുള്ളത് കൊണ്ട് വന്നിട്ടുള്ളതായിരിക്കും. ഇതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. നമ്മൾ കാണുന്ന കൈയും കാലും മാത്രമല്ല ശരീരം എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ്. ഒന്നുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ മഹാഭൂതങ്ങളുണ്ട്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളും ഉളവാകുന്നു. മനസ്സിലാവുന്നുണ്ടോ? ജസ്റ്റ് വായിച്ചു പോകാം. ഞാൻ പറഞ്ഞതാണ് എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട്.
പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങൾ. ഇതുകൊണ്ടാണ് നമ്മൾ അറിയുന്നത് എന്തെല്ലാമാണ് പുറത്ത് നടക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ടാണ് അതിനെ ജ്ഞാനേന്ദ്രിയം എന്ന് പറയുന്നത്. അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ഏനസ്, ജെനിറ്റൽസ് എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. നമ്മുടെ ബാക്കിയുള്ള കൈ, കാല് പോലെയുള്ള കാര്യങ്ങളൊക്കെ. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. ഇതിലെ ശബ്ദം എന്ന് എക്സ്ട്രാ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാല്, നാവ് എന്ന് പറയുന്നത് നമ്മള് കഴിക്കാനും യൂസ് ചെയ്യും, നമ്മള് ടേസ്റ്റ് നോക്കാനും, അത് മാത്രമല്ല നമുക്ക് സംസാരിക്കാനും. അതുകൊണ്ട് അത് രണ്ടിലും വരും എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. നമ്മുടെ 10 കർമ്മേന്ദ്രിയങ്ങളും, ജ്ഞാനേന്ദ്രിയം 5, കർമ്മേന്ദ്രിയം 5, അതിന്റെ പ്രവർത്തനങ്ങൾ 5, പിന്നെ മനസ്സ് എന്ന് പറയുന്നത് 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇപ്പോ നോക്കിയത്. ഓക്കെ, ഇത് തന്നെ നമ്മള് കപിലദേവൻ ദേവഹൂതിക്ക് ഉപദേശിച്ചിട്ടുള്ള സാഖ്യ യോഗത്തില്, ഭാഗവതത്തില് പറയുന്നുണ്ട്. സിമിലർ ആയിട്ടുള്ള പോർഷൻ ആണ് അതിലുള്ളത്. അതിൽ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാൽ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ. 5 ജ്ഞാനേന്ദ്രിയങ്ങളുടെ വർക്ക് എന്ന് പറയുന്നത് 5 കർമ്മേന്ദ്രിയങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ 5. അപ്പൊ 20 20 മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഇത്രയും 4 കാര്യങ്ങൾ. അങ്ങനെയാണ് 24 തത്വങ്ങൾ എന്ന് പറയുന്നത്. 24 മൂലകങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതാണ് ഇപ്പൊ ഈ പറഞ്ഞത്. ഓക്കെ, ഇനി നമ്മൾക്ക് 19 തരം ഗുണങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അതെല്ലാം ജ്ഞാനം എന്ന ഇതില് പെടും. വിനയം എന്ന് പറയുന്നത് ആദ്യം തന്നെ നമ്മൾക്ക് വേണ്ടത് വിനയമാണ്. അഹങ്കാരമില്ലായ്മ, ഗർവില്ലായ്മ. വിനയം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ത്രിനാഥപി സുനിചേന തരോരപി സഹിഷ്ണുന. ഇതിൽ നമ്മൾ വിനയം എന്ന് പറഞ്ഞത് പഠിച്ചിട്ടുണ്ട്. ഗർവില്ലായ്മ, അഹങ്കാരമില്ലായ്മ, അഹിംസ. ആരെയും നമ്മൾ കൊല്ലാതിരിക്കുക, നമ്മളുടെ ഭക്ഷണത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ ആരെയും ദ്രോഹിക്കാതിരിക്കുക. അഹിംസ എന്ന് പറയുന്നത് കൊല്ലല് മാത്രമല്ല, മനസ്സ് വേദനിപ്പിക്കലും അഹിംസ തന്നെയാണ്. ഒരാളെ കൊല്ലുന്നതിന് തുല്യമാണ് തന്നെയാണ് നാക്കുകൊണ്ട് നമ്മൾ അയാളെ വേദനിപ്പിക്കുന്നതും. ക്ഷമ, എല്ലാവരോടും ക്ഷമിക്കാനുള്ള മനസ്സ് കൊണ്ടുവരിക. ലാളിത്യം, സിംപ്ലിസിറ്റി. നമ്മൾക്ക് ഇസ്കോണില് സിമ്പിൾ ലൈഫ്, ഹൈ തിങ്കിങ് എന്നാണ് നമ്മൾ പറയുക. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. ആത്മീയ ഗുരുവില്ലാതെ നമ്മൾക്ക് ഭഗവാൻ ആരാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഓക്കെ, നമ്മൾക്ക് ഭഗവാൻ ആരാണെന്ന് അറിയാമെങ്കിൽ പോലും നമ്മൾക്കിപ്പോ ഭഗവത്ഗീത പോലെയുള്ള ബുക്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും നമ്മൾക്ക് അത് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ ബുദ്ധി പറഞ്ഞു തരിക ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഗുരു തന്നെയാണ് ഭഗവാനെ നമ്മളെ കാണിച്ചു തരിക. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. ശുചിത്വം, ക്ലീൻലിനെസ്. ഉള്ളിലും ക്ലീൻ ചെയ്യണം നമ്മൾ, പുറത്ത് മാത്രമല്ല. ചൂലിന്റെ കർമ്മമാണ് എന്ത് ചെയ്യുന്നത്? സന്ത് മഹാപുരുഷന്മാരുടെ ആ സംഘം ടോക്സ് കേൾക്കുന്നത് ശുചിത്വം എന്നുള്ളതിൽ പെടും. സ്ഥൈര്യം, നമ്മൾക്ക് എന്തുണ്ടായാലും പേടിക്കാതെ എനിക്ക് ഭഗവാൻ ഉണ്ട് എന്നുള്ള ആ ഒരു ധൈര്യം. ആത്മസംയമനം, എപ്പോഴും ഒരു കൺട്രോൾഡ് ലൈഫ്. എവിടെയാണെങ്കിലും എന്ത് കാര്യത്തിലും, ഭക്ഷണത്തില് മാത്രമല്ല എന്ത് കാര്യത്തിലും ഒരു കൺട്രോൾ ഉണ്ടാവുക. എല്ലാ ദിവസവും എല്ലാം ഞാൻ അനുഭവിക്കും എന്നുള്ളതല്ല, ഒരു കൺട്രോളിൽ പോവുക. ആയതുകൊണ്ട് മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. നമ്മളുടെ കണ്ണുകൊണ്ട് കാണുന്നതും ചെവി കൊണ്ട് കേൾക്കുന്നതും അതല്ലെങ്കിൽ കൈ കൊണ്ട്, ജിഹ്വയാണ് ഏറ്റവും ബുദ്ധിമുട്ട് നമ്മൾക്ക് നാവിനെ കൺട്രോൾ ചെയ്യാനാണ്. അതുപോലെ തന്നെ സ്പർശം എന്നൊക്കെ പറയുന്നത് എപ്പോഴും എന്തും വേണമെന്ന് പറയുന്നത്. മിഥ്യാഹങ്കാരമില്ലായ്മ, നമ്മള് ഞാൻ എന്ന ഭാവമില്ലാതിരിക്കുക. എന്ത് ചെയ്താലും അത് ഭഗവാന്റെ അനുഗ്രഹം എന്ന് മനസ്സിലാക്കുക. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം നമ്മൾക്ക് അതെല്ലാം നമ്മൾക്ക് അറിയാം. എങ്ങനെയാണ് ശരീരം വിട്ട് ആത്മാവ് പോകുന്നത്, ഇതെല്ലാം നമ്മൾക്കറിയാം. ജന്മം, മൃത്യു, ജരാവ്യാധി കമ്പൽസറി ആയിട്ട് എല്ലാവർക്കും വരുമെന്ന് നമ്മൾക്കറിയാം. അപ്പോ അതിൽ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. ദ്രവസ്യഹി, മരിക്കുന്ന ജനനമുണ്ടെങ്കിൽ മരണവുമുണ്ട് എന്ന് പറഞ്ഞത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. മാത്ര സ്പർശാസ്തു കൗന്തെയ, ഇതെല്ലാം നമ്മൾ കേട്ടതാണ്. ഇനി വൈരാഗ്യം, അതില് വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം തുടങ്ങിയവയിൽ നിന്നുള്ള മുക്തി. അവരെയൊക്കെ വിട്ടുപോവുക എന്നുള്ളതല്ല, ഡിറ്റാച്ച്ഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്ത് വന്നാലും ഓക്കെ എന്ന് പറയുന്നത്. സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഭഗവാനുള്ള ഭക്തി. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. കല്യാണം പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെയുള്ള അവിടെ ഗോസിപ്പിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലത്തൊക്കെ പോയിരിക്കുക. പാർട്ടീസ്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പോവുക. മോള്,
അതൊക്കെ ചെയ്യുന്നതൊക്കെയാണ്. അതിലൊക്കെ നമ്മൾക്ക് കുറച്ചായിട്ട് ഭക്തിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചായിട്ട് ഇൻട്രസ്റ്റ് കുറയും. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കണം. നമ്മൾ ആൾക്കൂട്ടത്തിൽ നിന്നാൽ തന്നെ നമ്മൾക്കായിട്ടൊരു പേഴ്സണാലിറ്റി ഉണ്ടാവും. അത് കീപ്പ് ചെയ്ത് നിൽക്കുക. എല്ലാവരും സംസാരിച്ച് ഗോസിപ്പിങ്ങൊക്കെ ചെയ്യുന്ന സില്ലി ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ചിലപ്പോ ചെയ്യാണ്ടിരിക്കുക. എന്നെ ഒന്നും ആരും കൂട്ടാറില്ല. എന്റെ ഫാമിലി ഫങ്ഷൻസിന് ഒന്നും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ ചിലപ്പോൾ പറയുക. അങ്ങനെ ആൾക്കൂട്ടത്തിൽ നിന്ന് ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞേ ഉള്ളൂ. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, നമ്മൾക്ക് എന്താണ് നമ്മുടെ ലൈഫ്, എന്താണ് നമ്മുടെ ഗോൾ എന്താണ് എന്നൊക്കെ അറിയൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ, ഗുരുവിനോട് ചോദിച്ച് അബ്സല്യൂട്ട് ട്രൂത്ത് എന്താണ് എന്ന് മനസ്സിലാക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെയുള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ജ്ഞാനം എന്നതിൽ പെടും. സബ്ജക്റ്റ് ചോദിച്ചു അർജുനൻ, എന്താണ് ജ്ഞാനം, എങ്ങനെയാണ് അറിയുക എന്നുള്ളത്. അതാണ് ഭഗവാൻ ഇത്ര നേരം പറഞ്ഞിരിക്കുന്നത്. ഇതല്ലാതെയുള്ളത് എന്ത് തന്നെയാണെങ്കിലും അജ്ഞാനം. ജന്മ മൃത്യു ജരാവ്യാധിയാണ്. എത്ര വലിയ റിച്ച് ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിലും എത്ര വലിയ ഡോക്ടർ ആണെങ്കിലും ഇതിലൂടെ എല്ലാം കടന്നു പോകും. നമ്മൾ മരിക്കാതിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല, അസുഖം വരാണ്ടിരിക്കാൻ പറ്റില്ല. അതുപോലെ ജന്മ മൃത്യു ജരാവ്യാധി എന്ന് പറയുന്നത് എന്തെല്ലാം ചെയ്താലും നമുക്ക് അതൊന്നും മാറ്റാൻ സാധിക്കില്ല. നമ്മളുടെ യൗവനം നമ്മൾക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കില്ല. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക എന്ന് പറയുന്നു? നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുക, സൈക്കിളിൽ നിന്ന് രക്ഷപ്പെടുക. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? ഭഗവാനെ സറണ്ടർ ചെയ്യുക. ആ ബലം എന്ന് പറയുന്നത്, ആ നാമജപം എന്ന് പറയുന്നത് മസ്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്യുക, കീപ്പ് ചെയ്യുക. അങ്ങോളം നമ്മൾക്ക് ഉണ്ടാവുക ആ ബാങ്ക് ബാലൻസ് ആണ് നാമം എന്ന് പറയുന്ന ബാങ്ക് ബാലൻസ്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. 2 തരമുണ്ട്, ബാഹ്യവും ആന്തരവും. ബാഹ്യം നമ്മൾ കുളിച്ചുകൊണ്ട് ചെയ്യും, ആന്തരമായതിന് കൃഷ്ണസ്മരണയും മന്ത്രജപവും. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ സാധിക്കും. നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു അജ്ഞാനമൊക്കെ മാറി എന്തുണ്ടാകും? ജ്ഞാന ദീപം എന്ന് പറയുന്നത് ഭഗവാൻ കൊളുത്തിത്തരും നമ്മളുടെ ഹൃദയത്തിനുള്ളില്. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ഛൈവ നിർഗുണം ഗുണഭോക്തൃച്ച്. സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. നമ്മൾക്കറിയാം എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനാണ് കൺട്രോൾ ചെയ്യുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നവനെ എന്ന് പറയുന്നതാണ് ഋഷികേശ എന്നുള്ള പേര് തന്നെ. അപ്പം എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തിപ്പോരുന്നുവെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനുമാണ്. 3 ഗുണങ്ങൾക്കും അപ്പുറത്തുള്ള വാസുദേവ അവസ്ഥയാണ് ഭഗവാന്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. മായാപതി എന്ന് പറയും. ദൈവീഹേഷ ഗുണമയി മമ മായാതുരത്യാ മാമേവ പ്രപദ്യന്തേ മായാമേതാം തരംജിതേ. ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് മാത്രമേ മായയെ അതിക്രമിക്കാൻ സാധിക്കുള്ളൂ. മായ എന്ന് പറയുന്നത് ഒരു ഗോസ്റ്റ് ഒന്നും അല്ല. മായ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഒരു സ്ഥിതിയാണ്. നമ്മൾക്കെല്ലാം വേണം എന്നൊക്കെ തോന്നുന്ന ആ ഒരു സ്ഥിതി, ഒന്നും വേണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ, അത്രത്തോളം നമ്മൾക്ക് വൈരാഗ്യം വരണം എന്നുണ്ടെങ്കിൽ നാമജപത്തിന്റെ ആ ഒരു ബലം വേണം. നമ്മുടെ ആത്മാവിന് ഒരു ബലം ഉണ്ടാകണം. ആ ബലം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കുക എന്ന് പറയുന്നത്. സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. ത്രിഗുണാതീതനുമാണ്. നമ്മളെ പോലെയുള്ള ശരീരമല്ല ഭഗവാന്റെ, അതിനേക്കാളും ഇറ്റേണൽ ആയിട്ടുള്ള ശരീരമാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്താ പ്രാർത്ഥിക്കുന്നത്? ഭഗവാനിന് ഞങ്ങളെയൊക്കെ പണ്ട് ചെറുതായിരുന്ന സമയത്തെ പഠിപ്പിച്ചു തന്നതാണ്. ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിൻ ദയാനിധേ ഇന്ദ്രിയാണ്യനുകൂലാനി സദാധർമ്മേഷു മേ കുരു. ഋഷികേശ ജഗദ്വ്യാപിൻ, എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥനായിട്ടുള്ള ഭഗവാനെ, ജഗദ്വ്യാപിൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവനെ, സർവസാക്ഷിൻ ദയാനിധി എന്ന് ആലോചിച്ച് നോക്കൂ. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. അതേസമയം തന്നെ നമ്മളുടെ ഹൃദയത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് സാക്ഷിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിൻ ദയാനിധി, കരുണാമൂർത്തിയാണ് ഭഗവാൻ. ചോദിച്ചത് തരുന്നവനാണ്. അപ്പം ദയാനിധി ഇന്ദ്രിയാണ്യനുകൂലാനി, ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെയെല്ലാം അനുകൂലമാക്കിയിട്ട് സദാ ധർമ്മേഷു മേ കുരു, സദാ ധർമ്മം ചെയ്യാനുള്ള, ധർമ്മത്തിലേക്ക് നയിച്ചാലും എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കൂ. ആ പ്രാർത്ഥനയുടെ ഒക്കെ ഒരു ഇതെന്ന് പറയുന്നത്, പവർ എന്ന് പറയുന്നത്
അതാണ് സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവവൃക്ഷൈവ നിർഗുണം ഗുണഭോക്തൃ. ഭഗവാനോട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സദാധർമ്മേഷു മേ കുരു, സദാധർമ്മത്തിലേക്ക് നയിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മൾ ചോദിച്ചു വാങ്ങിക്കുക ഭഗവാന്റെ അടുത്ത് നിന്ന്. ജ്യോതിഷാമപി തജ്ജ്യോതി തമസ പരമുച്യത്തെ ജ്ഞാനം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, പ്രഭാസ്മി ശശി സൂര്യയോ, അഗ്നിയുടെയും എല്ലാത്തിന്റെയും ഇത് പ്രഭ എന്നിൽ നിന്നാണ് വരുന്നത്. തമസ പരമുച്യത്തെ, തമസിനെ പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും ഈ അന്ധകാരത്തെ നീക്കി തരുന്നതും. ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം, ജ്ഞാനവും ജ്ഞേയം അറിയേണ്ടതും ജ്ഞാനഗമ്യം എന്ത് അറിവിന്റെ പ്രക്രിയയും ലക്ഷ്യവും ഹൃദി സർവസ്യ വിഷ്ഠനം, എല്ലാം ഞാൻ ഹൃദയത്തിനുള്ളിലിരിക്കുന്ന ഞാൻ തന്നെയാണ് അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ഭഗവാൻ പിന്നെയും പിന്നെയും എടുത്തെടുത്ത് പറയുന്നു, അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്, പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അന്ധകാരത്തെ നീക്കി തരുന്നതും അവ്യക്തമായിട്ടുള്ളതും നമ്മൾക്ക് വ്യക്തമായിട്ടുള്ള രൂപത്തിലെ കാറ്റ് പോലെയൊക്കെ നമ്മൾക്ക് ഫീൽ ചെയ്യുന്നത് അവിടുന്ന് തന്നെയാണ്. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും. എന്താണ് അറിയേണ്ടതും അറിവും ഒക്കെ ഭഗവാനെ കുറിച്ച് ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഭഗവാനെ വിടാതെ നമ്മളുടെ നാവ് എന്ന് പറയുന്നത് എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കും. നമ്മളുടെ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ കൂടി നമ്മളുടെ നാവ് ഇങ്ങനെ കൃഷ്ണ കൃഷ്ണ അല്ലെങ്കിൽ രാമ രാമ എന്താണ് നമ്മൾക്ക് ഇഷ്ടം അത് ചൊല്ലിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കും. നമ്മളുടെ നാവ് സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ഭഗവാൻ പിന്നെയും പിന്നെയും എടുത്തെടുത്ത് പറയുന്നു, ഞാൻ തന്നെയാണ് എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവ് കൃഷ്ണനാണ് പറയുന്നത്. പുരുഷ പ്രകൃതി സ്തോഹി, ഇനി പ്രകൃതിയെ കുറിച്ച്. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സദസദ്യോനി ജന്മസോ. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാൻ ഈ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. സത്വഗുണം മോഡ് ഓഫ് ഗുഡ്നെസ്, രജോ ഗുണം മോഡ് ഓഫ് പാഷൻ എന്ന് പറയുന്നത്, മോഡ് ഓഫ് ഇഗ്നോറൻസ് ആണ് തമോ ഗുണം എന്ന് പറയുന്നത്. 3 മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ ആണ് ഈ പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി കൊണ്ടാണ് ജീവാത്മാവ് ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. 84 ലാഖ് സ്പീഷീസിലൂടെ നമ്മൾ ക്രമമായിട്ട് ഇങ്ങനെ പോകുന്നതിനെയാണ് ക്രമമുക്തി എന്ന് പറയുന്നത്. അല്ലാത്തതിനെ വേഗം നമ്മളുടെ ഭക്തി കൊണ്ട് നമ്മൾ വേഗം ആ ക്യൂവിൽ നിൽക്കുന്നിടത്ത് നിന്ന് നമ്മൾ ആദ്യം തന്നെ നമ്മളെ ഭഗവാൻ കൈ പിടിച്ച് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ആ ഭക്തി കൊണ്ട് ഗജേന്ദ്രനെയൊക്കെ കൊണ്ടുപോയതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ് എന്ന് പറയുന്നതും കർമ്മ മണ്ഡലവും നമ്മളുടെ കർമ്മ ഭൂമിയാകുന്ന ഈ ശരീരത്തിനെ നമ്മളുടെ ഫുഡ് എന്ന് പറയുന്നത് വളരെയധികം എഫക്റ്റ് ചെയ്യും. എങ്ങോട്ടാണ് അത് ആദ്യം പോവുക? ആദ്യം അന്നമയ ശരീരമാണ് നമ്മളുടെ അന്നമയ കോശം. നമ്മൾ കഴിക്കുന്ന ഫുഡ് കൊണ്ടാണ് നമ്മളുടെ ശരീരം വലുതാകുന്നത്. പിന്നെയുള്ളതോ പ്രാണമയ ശരീരം, കുറച്ചൊക്കെ പ്രാണനിലേക്ക് പോകും. ആ കഴിക്കുന്ന ഫുഡ് തന്നെയാണ് പ്രാണനായിട്ടും ഭവിക്കുന്നത്. അപ്പം ഒരംശം, ഇത്രയും അംശം വെച്ചിട്ടാണ് അത് ഓരോന്ന് ചെയ്യുന്നത്. പ്രാണൻ, 10 തരം പ്രാണനുണ്ട് നമ്മുടെ ശരീരത്തില്. അതില് 10 തരം പ്രാണനും സ്വസ്ഥനായിരുന്നാൽ മാത്രമേ നമ്മുടെ ശരീരം സ്വസ്ഥമായിട്ടിരിക്കുള്ളൂ, ആരോഗ്യകരമായിട്ടിരിക്കുള്ളൂ. ലാസ്റ്റ് പ്രാണനാണ്, 10ാമത്തെ പ്രാണനാണ് ധനഞ്ജയൻ എന്ന് പറഞ്ഞ പ്രാണൻ. അത് ലാസ്റ്റ് വിട്ടുപോവുക ശരീരത്തെ. അതുകൊണ്ടാണ് ഇങ്ങനെ ആ ശരീരം ഇങ്ങനെ കിടക്കുന്ന സമയത്ത്, ഇവിടെ മരിച്ചു കിടക്കുന്ന സമയത്ത് ആ ശരീരത്തെ വിട്ടത് പോവില്ല കുറച്ചു നേരത്തേക്ക്. അതുകൊണ്ട് പ്രഗ്നന്റ് ആയിട്ടുള്ളവരും കൊച്ചുകുട്ടികളെയൊന്നും അവിടെ അധികം ഇരുത്തരുത് എന്ന് പറയുന്നത്. എപ്പോഴാണോ ആരുടെ ഇതിലാണോ കയറിയിരിക്കുക അതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അത് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാനുള്ള സ്ഥലം നടക്കും. അതല്ലെങ്കിൽ അത് മുകളിലേക്കാണ് പോകും. എവിടേക്കാണ് പോകേണ്ടത് എന്ന് വെച്ചാൽ അതിന്റെ എവിടേക്കാണോ അവിടെ അത് പോയിക്കോളും. അപ്പം അങ്ങനെ അതിനുശേഷം 10 തരം പ്രാണനുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം ജ്ഞാനമയ കോശം, നമ്മളുടെ മനോമയ കോശം, മനസ്സ് എന്ന് പറയുന്നത് നമ്മൾക്ക് മനസ്സിലാകുന്നത് എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത് എന്നൊക്കെയുള്ളത് നമ്മൾക്ക് മനസ്സിലാകും. അതിനപ്പുറത്തേക്ക് വിജ്ഞാനമയ കോശം, പരബ്രഹ്മം വേറെ, പരമാത്മാവ് വേറെ, നമ്മളുടെ ആത്മാവ് വേറെ എന്നെല്ലാം മനസ്സിലാകുന്നതാണ്
വിജ്ഞാനമയ ശരീരം എന്ന് പറയുന്നത്. അതിനേക്കാളും അപ്പുറത്തേക്ക് ആനന്ദമയ ശരീരം, ഭഗവാനും നമ്മളുമായിട്ട് തുല്യമാകുന്ന ആ ശരീരം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് കർമ്മഭൂമി എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം ക്ലിയർ ആയോ? അപ്പം ദേവനായിട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും വന്യമൃഗമായിട്ടോ, അത് നമ്മളുടെ ഈ ജന്മം നമ്മൾ ചെയ്യുന്ന പ്രക്രിയ എന്തെല്ലാമാണോ പ്രവൃത്തി നമ്മളുടെ, അതനുസരിച്ച് നമ്മളുടെ നെക്സ്റ്റ് ലൈഫ് ഇപ്പോഴേ റെഡി ആയി കഴിഞ്ഞു. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം. പക്ഷെ ലാസ്റ്റ് മൊമെന്റിൽ മരിക്കുന്ന സമയത്ത് ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ട്, നാരായണ എന്ന് വിളിച്ചുകൊണ്ട് പോകുമ്പോ അതിനെല്ലാം ഭഗവാൻ ഡെസ്റ്റിനി മാറ്റിത്തരും. നമ്മളുടെ ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകും, ചിലപ്പോൾ മനുഷ്യനാകും, ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം, പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു എന്ന് വരാം. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണ് എന്നതാണ് സത്യം. നമ്മളെ കൊണ്ട് യാതൊന്നും നമ്മൾക്ക് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളില്ലാതെ നമ്മളെ കൊണ്ട് യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഏവം വ്യക്തി പുരുഷം പ്രകൃതിം ച ഗുണൈഃ സർവഥാ വർത്തമാനോപി ന സ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. 13ാമത്തെ ലെസൺ വായിക്കുന്നവർക്കുള്ള ഫലം എന്താണ്? ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ എന്തു തന്നെ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നമ്മൾക്ക് വീണ്ടും ഈ ലോകത്തിൽ ജനിക്കേണ്ടതായി വരില്ല. അത് മനസ്സിലാക്കുക. ജ്ഞാനം എന്നുള്ളത്, ജ്ഞാനം കൊണ്ട് എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തുക എന്നുള്ളത് ഭഗവാൻ പറയുന്നത്. ഏവം വ്യക്തി പുരുഷം പ്രകൃതി ഗുണൈഃ സർവഥാ വർത്തമാനോപി ന സ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും നമ്മളിപ്പോ മനസ്സിലാക്കിയ ത്രിഗുണങ്ങൾ, ജീവസത്തയെയും നമ്മുടെ ആത്മാവ് അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തു തന്നെയായാലും അവർ വീണ്ടും ഭൂമിയിൽ വന്ന് ജനിക്കില്ല. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. എന്താ ഭഗവാൻ പറയുന്നത്? ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അകർത്താരം സ പശ്യതി. ചെയ്യുന്നില്ലെങ്കിൽ കൂടി ഇത് മനസ്സിലാക്കുന്ന ആളാരാണോ അയാളാണ് എന്ത് അറിവുള്ളവൻ എന്ന് ഭഗവാൻ പറയുന്നു. പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാം ചെയ്യുന്നത്. ആത്മാവ് എന്താ ചെയ്യുന്നത്? ജസ്റ്റ് കോൺഷ്യസ്നെസ് കൊടുക്കണു, അതിന് ചലിക്കാനുള്ള ശക്തി കൊടുക്കണു, ചേതന കൊടുക്കുന്നു. അതാണ് ആത്മാവ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം മായാപ്രകൃതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മള് മായാദേവിയുടെ കയ്യിലെ പപ്പറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? നാമം ജപിച്ചുകൊണ്ട് പ്രകൃതി 3 ഗുണങ്ങളെയും അതിക്രമിക്കാനുള്ള ശക്തി ഭഗവാനോട് ചോദിച്ചിട്ട് വാങ്ങിക്കുക. ഓക്കെ. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഹേ ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ തന്നെ ജീവാത്മാവ് ശരീരത്തിലിരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഭഗവാൻ സൂര്യന്റെ എക്സാമ്പിളാ പറഞ്ഞിരിക്കുന്നത്. യഥാപ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവിഃ. എവിടെ ഇരുന്നാലും സൂര്യൻ ഡേ ടൈം ആണെങ്കിലും നമ്മൾക്ക് എത്ര ഇരുട്ട റൂമാണെങ്കിലും അവിടെ കുറച്ചെങ്കിലും വെളിച്ചമുണ്ടാകും. എവിടെ നമ്മൾ ഇരുന്നാലും വെളിച്ചം നമ്മളെ അന്വേഷിച്ച് വരും. അതുപോലെ സൂര്യൻ എവിടെ ഇരുന്നും നമ്മളെ ലോകമാസകലം പ്രകാശം പരത്തുന്നത് പോലെ തന്നെ ഹൃദയത്തിനുള്ളിലിരിക്കുന്ന ജസ്റ്റ് ഒരു 1/10,000 പാർട്ട് നമ്മുടെ മുടിത്തുമ്പിന്റെ അത്ര ചെറിയ ആത്മാവ് ഈ ഫുൾ ബോഡിയെ നമ്മളുടെ കോൺഷ്യസ്നെസ് കൊടുക്കുന്നു. ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. 12 മണി എന്നുള്ള സമയം എവിടെയാണെങ്കിലും ഈ ഭൂമിയിൽ എവിടെയുണ്ടെങ്കിലും ആ സമയത്ത് ആരായാലും മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സൂര്യൻ നേരെ മുകളിലായിരിക്കും. അതുപോലെ തന്നെയാണ്, അതൊരു സത്യമാണ് സൂര്യനാരായണൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹൃദയത്തിനുള്ളിലിരിക്കുന്ന ആത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഇത് നമ്മള് ഒരു ഉപകരണം എന്ന് പറയുന്നത് നിമിത്തം മാത്രം ഭവസവ്യ സാച്ചിൻ എന്ന് പറഞ്ഞത്. കള്ളന്റെ കയ്യിലാണ് ഒരു കത്തി കിട്ടുക എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അയാൾ എന്താ ചെയ്യുക? ചിലപ്പോ ഒരാളെ കൊന്നു എന്ന് തന്നെ വരാം.
അതേസമയം ഒരു ഡോക്ടറിന്റെ കയ്യിലാണെങ്കിലോ ഡോക്ടർ എത്ര പേരെ രക്ഷിക്കും ആ കത്തി കൊണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ കിട്ടിയ ഉപകരണമാണ് നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്, ഈ കർമ്മ ഭൂമി എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. എങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരോടും പെരുമാറേണ്ടത്. ഭഗവാൻ ജ്ഞാനം എന്ന് പറഞ്ഞ പേരിൽ 19 കാര്യങ്ങൾ പറഞ്ഞു. അതില് ഏതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയും, എന്തെല്ലാം കൺട്രോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയും, എല്ലാം അങ്ങ് ലൈഫ് ഫുള്ളസ്റ്റ് ആയിട്ട് അനുഭവിക്കുന്നവർക്കല്ല ഭഗവാന്റെ പ്രസാദം കിട്ടുക. കൺട്രോൾഡ് ലൈഫ് ചെയ്യുന്നവർക്കാണ് ഭഗവാന്റെ പ്രസാദം. നമ്മളുടെ ശരീരം നമ്മളുടെ കയ്യിൽ കിട്ടിയ ഉപകരണമാണ്. അത് ഏത് രീതിയിൽ അത് ഏത് രീതിയിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് നമ്മളുടെ കയ്യിലാണ്. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാനചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ച യേ വിദുർ യാന്തിതേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതി മോക്ഷം ച യേ വിദുർ യാന്തിതേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും ക്ഷേത്രത്തിനും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവൻ പരമപദം പ്രാപിക്കും. ഇത്രയും പറഞ്ഞ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ആരാണോ മനസ്സിലാക്കിയിരിക്കുന്നത് അവർക്ക് ഭഗവാൻ മോക്ഷം തന്നെയാണ് കൊടുക്കുക. ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളും അതിന്റെ ക്ഷേത്രജ്ഞന്റെ കാര്യങ്ങളും എല്ലാം നമ്മൾ ആരാണോ മനസ്സിലാക്കുന്നത് ജ്ഞാനം എന്ന് പറയുന്ന ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഭഗവാൻ അവർക്ക് പരമപദ പ്രാപ്തിയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ശരീരം എന്താണ്, ശരീരം കൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ അറിയുന്നവൻ ആരാണോ അവൻ പരമപദം പ്രാപിക്കും. ക്ഷേത്രജ്ഞ വിഭാഗ യോഗം എന്ന് പറഞ്ഞ ലെസൺ ഇതായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും മനസ്സിലാവാത്തത് എന്തെങ്കിലും ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാരും ഉറങ്ങിപ്പോയോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കോ, അതല്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. എല്ലാവരും മെറ്റീരിയൽസ് വായിക്കുക, ക്വിസ് ഒക്കെ ചെയ്യുക. ഓക്കെ. ആർക്കും ഒന്നും ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. സാറ്റർഡേ ആണ്. ഹരേ കൃഷ്ണ തന്നെ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഗീത ബുക്സിന്റെ ലിങ്ക് ഒന്ന് ഇടാൻ പറയോ? ഏത് ബുക്സ് ഉണ്ട്? ഗീത ബുക്ക് ഇവിടെ കുറച്ചു പേര് ചോദിച്ചിരുന്നേ. മിനി മാതാജി ആദ്യം തന്നെ പോസ്റ്റ് ചെയ്യണേ. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ബുക്സ് വാങ്ങിക്കാനുള്ളതാന്ന് പറഞ്ഞ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്ത് ചെയ്യാണ്?